ഹലോ ഫ്രണ്ട്സ്, ഇന്ന് വൈകിട്ടത്തേന് ഞങ്ങൾക്ക് കപ്പ വേവിച്ചതും ഉണക്കമീൻ കറിയാണ്. എന്നിട്ട് നമുക്ക് ആദ്യമേ കപ്പ അടുപ്പിലോട്ട് വയ്ക്കാം. അത് കഴിഞ്ഞിട്ട് ഉണക്കമീൻ നമുക്ക് റെഡിയാക്കാം. ഇതൊന്ന് തുറന്ന് നോക്കാവേ, ആവി കയറിയോ നോക്കാം. നല്ലപോലെ ആവി വന്നിട്ടുണ്ട്. നമുക്ക് ഇന്ന് ഇളക്കാം. നല്ലപോലെ തീ ഓഫ് ചെയ്തിട്ട് നമുക്ക് നല്ലപോലെ കുഴച്ചെടുക്കാം. കപ്പ നല്ലപോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. നല്ലപോലെ പെട്ടെന്ന് വെന്ത് ഒന്ന് രണ്ട് തിളച്ച ശേഷം നല്ലപോലെ കപ്പ വെന്തിട്ടുണ്ട്. നല്ല കപ്പയാണെന്ന് തോന്നുന്നു. നല്ലപോലെ പുട്ടുപോലെ നല്ല കുഴഞ്ഞ് നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ കൂടെ ഉണക്കമീൻ കറി വെക്കണം. അപ്പം നമുക്ക് ഉണക്കമീൻ കറി വെക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഇപ്പം മിക്സിയുടെ ജാറിൻ്റെ അകത്തോട്ട് ഞാൻ ഉണക്കമീൻ കറിക്കുള്ളത് അരപ്പെടുത്തിട്ടുണ്ട്. അത് കുറച്ച് തേങ്ങ, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുറച്ച് മല്ലിപ്പൊടി, ഇത്രയുമാണ് എടുത്തേക്കുന്നത്. ഇത് നമുക്ക് നല്ലപോലെ ഒന്ന് അരച്ചെടുക്കാം. വെള്ളം ഒഴിച്ചിട്ടുണ്ട്. നമുക്കിതിന് അടുപ്പിലോട്ട് വെക്കാവേ. ഞാൻ ഉപ്പിട്ടിട്ടില്ല. എന്ന് വെച്ചാൽ ഉണക്കമീനായതുകൊണ്ട് ഉപ്പുണ്ടല്ലോ, അതുകൊണ്ട് ഞാൻ ഉപ്പിട്ടിട്ടില്ല. ഇതൊന്ന് നല്ലപോലെ വെന്ത് വരുമ്പോഴത്തേനും നമുക്ക് ഉണക്കമീൻ കറിക്കുള്ളത് അരപ്പും കൂടെ റെഡിയാക്കാം. തേങ്ങ അരച്ചാണ് ഉണക്കമീൻ കറി വെക്കുന്നത്. ഞങ്ങളൊക്കെ ഇവിടെ ഉണക്കമീൻ തേങ്ങ ഒക്കെ അരച്ച് കറി വെക്കും. എല്ലായിടത്തും എന്നാന്ന് അറിയത്തില്ല, എന്നാലും ഞങ്ങളിവിടെ ഉണക്കമീൻ തേങ്ങ അരച്ച് വെക്കും. ഇതൊന്ന് തിളയ്ക്കുമ്പോഴത്തേനും നമുക്ക് കറിക്കുള്ളത് അരച്ചെടുക്കാം. അരപ്പ് ചേർക്കുവാണ്. നല്ലൊരു തിളച്ച് കഴിഞ്ഞിട്ട് നമുക്ക് മീനിടാം. തിളക്കട്ടെ, അടച്ചു വെക്കാം. അരപ്പ് നല്ലപോലെ തിളച്ചിട്ടുണ്ട്. നമുക്ക് തീ ഒന്ന് കുറച്ച് വെച്ചിട്ട് മീൻ പെരക്കിയിടാം. ഇതൊന്ന് തുറന്ന് നോക്കാവേ, ആവി കയറിയോ നോക്കാം. നല്ലപോലെ ആവി വന്നിട്ടുണ്ട്. നമുക്ക് ഇന്ന് ഇളക്കാം. നല്ലപോലെ തീ ഓഫ് ചെയ്തിട്ട് നമുക്ക് നല്ലപോലെ കുഴച്ചെടുക്കാം. കപ്പ നല്ലപോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. നല്ലപോലെ പെട്ടെന്ന് വെന്ത് ഒന്ന് രണ്ട് തിളച്ച ശേഷം നല്ലപോലെ കപ്പ വെന്തിട്ടുണ്ട്. നല്ല കപ്പയാണെന്ന് തോന്നുന്നു. നല്ലപോലെ പുട്ടുപോലെ നല്ല കുഴഞ്ഞ് നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ കൂടെ ഉണക്കമീൻ കറി വെക്കണം. അപ്പം നമുക്ക് ഉണക്കമീൻ കറി വെക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം.